നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തെർമിറ്റ് വെൽഡിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് തെർമിറ്റ് വെൽഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഫിഗർ കാണുന്നുണ്ടാവും. നമ്മൾ സാധാരണ ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇലക്ട്രിക്കൽ പവർ ഇല്ലാത്തപ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ ഗ്യാസ് സപ്ലൈ ഒന്നും ഇല്ലാത്ത ടൈമിൽ, അവൈലബിൾ അല്ലാത്ത സമയത്ത് ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് വെൽഡിംഗ് ആണ് തെർമിറ്റ് വെൽഡിങ്. സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ റെയിൽവേ ട്രാക്കുകളുണ്ടല്ലോ, അതിൻ്റെ ക്രാക്കുകളും കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്യിപ്പിക്കാൻ അതിൻ്റെ ഒരു വെൽഡിങ്ങിനാണ് തെർമിറ്റ് വെൽഡിങ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഈ ഫിഗറിൽ നിങ്ങൾക്ക് കാണുന്ന സ്റ്റീൽ മെറ്റൽ ബോക്സ് തന്നിട്ടുണ്ട്, അതുപോലെ ഒരു ക്രൂസിബിൾ ഫർണസ് തന്നിട്ടുണ്ട്, ഒരു സ്ലാഗ് ബേസിൻ തന്നിട്ടുണ്ട്, പോറിംഗ് ഗേറ്റ് തന്നിട്ടുണ്ട്, അതുപോലെ റേസർ ഉണ്ട്, മോൾഡ് മെറ്റീരിയൽ ഉണ്ട്, ദെൻ ഒരു ഹീറ്റിംഗ് ഗേറ്റ്, അതിൻ്റെ ഒപ്പമുള്ള ഒരു അയൺ പ്ലഗ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ പോലെയാണ് ഈ ഒരു ഫിഗർ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ്, ഇതിന് ബേസിൻ പറയുന്നത്, അതിനോടൊപ്പം ഗേറ്റ്, ദെൻ നമുക്ക് ജോയിൻ ചെയ്യേണ്ട ഈ രണ്ട് മെറ്റൽ പാർട്സ് വർക്ക് പീസുകളാണിത്. സാധാരണ റെയിൽവേ ട്രാക്കിൻ്റെ കാര്യം പറഞ്ഞു നമ്മൾ. അപ്പോൾ എന്ത് ചെയ്യും, ആ ട്രാക്കിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് മോൾഡ് സെറ്റ് ചെയ്യും. അതായത് കാസ്റ്റിങ്ങിൽ ചെയ്യുന്ന പോലെയുള്ളൊരു പ്രോസസ്സാണിത്. അവിടെ എന്ത് ചെയ്യുന്നു, ക്രാക്കുള്ള റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിൽ തന്നെ ഒരു മോൾഡ് സെറ്റ് ചെയ്ത് കൊണ്ടുവച്ചിട്ട് നമ്മൾ തെർമിറ്റ് എന്ന് പറഞ്ഞൊരു മിക്സ്ചർ ഉണ്ട്. ആ മിക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം കോമ്പൗണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണയായിട്ട് അലുമിനിയത്തിൻ്റെ അല്ലെങ്കിൽ അയൺ ഓക്സൈഡിൻ്റെ പൗഡറാണ് നമ്മൾ ഈ തെർമിറ്റ് മിക്സ്ചറിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇഗ്നീഷൻ കഴിഞ്ഞതിന് ശേഷം, ഇപ്പോൾ അലുമിനിയം ആണെങ്കിലും അയൺ ഓക്സൈഡ് ആണെങ്കിലും, ഏതൊക്കെയാണെന്ന് ഓർത്ത് വയ്ക്കുക, അലുമിനിയം, അതുപോലെ അയണിൻ്റെ ഓക്സൈഡ്, ഇത് രണ്ടെണ്ണമാണ് പ്രധാനമായിട്ട് ഈ മിക്സ്ചറിൽ വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്കിപ്പോൾ ബേരിയം ഓക്സൈഡ് എന്ന് പറഞ്ഞിട്ടൊരു ബേരിയം പെറോക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയൽ കോമ്പൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഇഗ്നീഷന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇഗ്നീഷൻ കഴിഞ്ഞിട്ട് എന്താ, നമുക്ക് മോൾട്ടൺ മെറ്റൽ പ്രൊവൈഡ് ചെയ്തിട്ടുന്നു. നമുക്ക് അലുമിനിയം എന്താവും, അലുമിനിയം ഓക്സൈഡ് ആവുന്നുണ്ട്. അതുപോലെ അയണിൻ്റെ മെൽറ്റായിട്ടുള്ള മെറ്റൽ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഇതിൽ ക്രൂസിബിളിൽ മെൽറ്റ് ചെയ്യാന്ന് പറഞ്ഞു. മെൽറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു പ്ലഗ് ഉണ്ടാവും. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ഈ ബേസിനിൽ ആദ്യം ട്രാൻസ്ഫർ ചെയ്യിക്കും ആ മോൾട്ടൺ മെറ്റൽ. അതിനുശേഷം നമ്മുടെ ഗേറ്റിൽ കൂടെ പോർ ചെയ്ത് പോവും. ദെൻ അതിന് ശേഷം എന്താണ്, നമുക്ക് ഈ മോൾഡ് ക്യാവിറ്റി ഫില്ലായിട്ട് വരും. അപ്പോൾ ജോയിൻ ചെയ്യേണ്ട ആ ഒരു ചെറിയൊരു പാർട്ട് ഉണ്ടാവും. അതായത് എത്ര തിക്നെസ് ഒക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഏകദേശം ഒരു തിക്നെസ് ഒരു 6 mm ഒക്കെ, ഫോർ എക്സാമ്പിൾ 1.5 to 6 mm തിക്നെസ് ഉള്ള ഗ്യാപ്പുകളൊക്കെ എന്താ, നമുക്ക് ഈ ഒരു ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് വെൽഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്കിപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, വെൽഡ് ചെയ്യുന്നു പറഞ്ഞു അല്ലേ, 1.5 to 6 mm ലെഫ്റ്റ് ചെയ്തിട്ടുള്ള ഗ്യാപ്പിൽ എന്താണ്, മോൾട്ടൺ മെറ്റൽ ഫില്ലായിട്ട് നമുക്കത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം നമുക്ക് അതിൽ പ്രൊജക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വെൽഡ് ജോയിൻ്റ് ആവില്ല ഉണ്ടാവുക. അത് നമ്മൾ എന്ത് ചെയ്യണം, അവസാനം ഗ്രൈൻഡ് ചെയ്യേണ്ടി വരും, ഷേപ്പ് ചെയ്യേണ്ടി വരും. ഗ്രൈൻഡറൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് ഷേപ്പ് കറക്റ്റ് ചെയ്ത് ഫോം ചെയ്തിട്ടാണ് നമുക്ക് കറക്റ്റ് ഫുൾ ജോയിൻ്റ് ആയിട്ടുള്ള ആ ഒരു വർക്ക് പീസ് അല്ലെങ്കിൽ മെറ്റൽ കിട്ടുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ക്രൂസിബിള് കണ്ടെയ്നിങ് തെർമിറ്റ് മിക്സ്ചർ ഇറ്റ് ഈസ് സസ്പെൻഡഡ് അബൌവ് ദ പോറിംഗ് കപ്പ് അല്ലേ. അതിനുശേഷം എന്ത് ചെയ്യുന്നു, മിക്സ്ചർ ഈസ് ഇഗ്നൈറ്റഡ് ബൈ ലൈറ്റിംഗ് എ മാഗ്നീഷ്യൻ റിബൺ ഓർ സ്പാർക്ലർ. അതായത് ഈ മിക്സ്ചർ ഇഗ്നൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മാഗ്നീഷ്യൻ റിബണോ അല്ലെങ്കിൽ ഒരു സ്പാർക്ലർ എന്ന് പറഞ്ഞ ഒരു സെറ്റപ്പ് ആയിരിക്കും. അപ്പോൾ ഇതിന് ഒരു സ്പെസിഫിക് ടൈമൊക്കെ ഉണ്ട്. ആ ടൈമിന് എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഒരു 60 സെക്കൻഡിലാണെങ്കിൽ ഒരു ഇഗ്നിഷൻ സംഭവിച്ചിട്ട് എന്ത് ചെയ്യുന്നു, സ്ലാഗ് മോൾട്ടൺ മെറ്റൽ ഫോം ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന സ്ലാഗ് പൊന്തി വരുന്നു. അതുപോലെ നമുക്കിപ്പോൾ
ഈ മോൾട്ടൺ മെറ്റൽ ഉണ്ടല്ലോ, ഇതാണ് ശരിക്കും നമ്മുടെ ഫില്ലർ മെറ്റൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതാണല്ലേ ഈ ഇതിലുള്ള നമ്മൾ ചെയ്യുന്നതിന് മുന്നേ, ഈ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വർക്ക് പീസ് ഉണ്ടല്ലോ, ഈ 2 വർക്ക് പീസ് എന്ത് ചെയ്യും, ആദ്യമായിട്ടൊന്ന് വൃത്തിയാക്കും, ക്ലീൻ ചെയ്യും. കാരണം അതിൽ വെൽഡിങ് ഡിഫക്റ്റുകളൊന്നും വരാണ്ടിരിക്കാൻ എന്താണ്, ആദ്യം തന്നെ വർക്ക് പീസ് വൃത്തിയാക്കുക എന്നുള്ള ആ ഒരു പ്രൊസീജിയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ എന്താ, നമ്മുടെ മോൾട്ടൺ മെറ്റൽ ഫില്ലർ മെറ്റലായിട്ട് ആക്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ എഡ്ജസ് ഒക്കെ, വർക്ക് പീസിൻ്റെ എഡ്ജസ് ഒക്കെ എന്ത് ചെയ്യുന്നു, മെൽറ്റ് ചെയ്തിട്ട് ജോയിൻ ചെയ്യുകയാണ് പരസ്പരം. അപ്പോൾ ഇപ്പോൾ നമുക്ക് പറയാം, ആഫ്റ്റർ ദ വെൽഡ് ജോയിൻ കൂൾസ് ഇറ്റ് സോൾഡിഫൈസ് അല്ലേ, സോൾഡിഫൈ ആവുന്നുണ്ട് കൂൾ ചെയ്ത് കഴിയുമ്പോൾ. അതിനുശേഷം നമ്മൾ മോൾഡ് ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് എടുക്കുക, മോൾഡ് ബ്രേക്ക് ചെയ്തെടുക്കും. അതോടുകൂടി നമുക്കിപ്പോൾ ഇറേസർ ഉണ്ടാവും അല്ലേ, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ആ റേസർ പോർഷനിൽ ഫില്ലായിരിക്കുന്ന മെറ്റൽ, കൂളായിരിക്കുന്ന സോൾഡിഫൈ ആയിട്ടുള്ള ആ പോർഷനൊക്കെ കട്ട് ചെയ്ത് കളയാം. ആ ജോയിന്റിന്റെ ബാക്കിയുള്ള ഭാഗമൊക്കെ എന്ത് ചെയ്യുന്നു, വൃത്തിയായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കളയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രത്തോളാണ് ഇതില് തെർമിറ്റ് വെൽഡിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാന്ന്. തെർമിറ്റ് വെൽഡിങ് ഗെറ്റ്സ് ഇറ്റ്സ് നെയിം ഫ്രം ദ കോമ്പൗണ്ട്സ് നെയിം തെർമിറ്റ്, നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഈ പ്രോസസ്സിൽ എന്തൊക്കെയാണ് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്, എക്സോതെർമിക് റിയാക്ഷൻ ആണ് ഇത് ഏകദേശം. അതായത് ഹീറ്റ് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ ഇഗ്നീഷൻ നടക്കുന്നത് ഒരു 1200 ഡിഗ്രി സെൽഷ്യസിലേക്കാണ്. അതുപോലെ നമുക്കിപ്പോൾ മെറ്റൽ ഓക്സൈഡും മെറ്റാലിക് റെഡ്യൂസിങ് ഏജന്റും തമ്മിലുള്ള ഒരു റിയാക്ഷൻ ആണെന്നല്ലേ. ഇതിലിപ്പോൾ ആ റിയാക്ഷനിൽ നിന്നുണ്ടാവുന്ന ടെമ്പറേച്ചറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് കെമിക്കൽ റിയാക്ഷൻ മൂലം ഉണ്ടാവുന്ന ഒരു എക്സോതെർമിക് ആയിട്ടുള്ള ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഹീറ്റാണ് നമ്മുടെ വെൽഡിങ് പ്രോസസ്സിലേക്ക് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന മിക്സ്ചർ ഓഫ് മെറ്റീരിയൽ നോക്കൂ, വെൽഡിങ് സ്റ്റീൽ ആൻഡ് കാസ്റ്റ് അയൺ. അതായത് ഫൈനലി ഡിവൈഡഡ് പാർട്ടിക്കിൾസ് ഓഫ് അയൺ ഓക്സൈഡ് Fe3O4 ആൻഡ് അലുമിനിയം ഓക്സൈഡ്. This non-explosive mixture produces a maximum theoretical temperature up to 3200 degrees Celsius. അതായത് 3200 ഡിഗ്രി സെൽഷ്യസോളം എന്താണ് തിയററ്റിക്കലി നമുക്ക് ഈ ഒരു എക്സ്പ്ലോസീവ് മിക്സ്ചർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയാം, നോൺ എക്സ്പ്ലോസീവ് മിക്സ്ചർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയാം. അത്രയും ഹൈ ടെമ്പറേച്ചറിലൊരു മിക്സ്ചറാണ്. അതിൻ്റെ ആക്ച്വൽ ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ എത്രയാണ്, ഏകദേശം നമുക്ക് 2200 ഡിഗ്രി സെൽഷ്യസ് ടു 2400 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അതിന് ടെമ്പറേച്ചർ ഉണ്ടാവുക. ഇനി അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇലക്ട്രിക് പവർ സപ്ലൈ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പവർ സപ്ലൈക്കുള്ള ആ കോസ്റ്റ് പോകുന്നില്ല. അപ്പോൾ എന്താണ്, ഹീറ്റ് റിക്വയർഡ് ഫോർ വെൽഡിങ് ഈസ് ഒബ്റ്റെയിൻ ഫ്രം ദ കെമിക്കൽ റിയാക്ഷൻ ഓഫ് തെർമിറ്റ് മിക്സ്ചർ. അതായത് ഹീറ്റ് റിക്വയർഡ് വെൽഡിങ്ങിന് വേണ്ടി ഹീറ്റ് റിക്വയർ എവിടെ നിന്നാണ്, ഹീറ്റ് റിക്വയർമെൻറ്റ് സാറ്റിസ്ഫൈ ചെയ്യുന്നത് കെമിക്കൽ റിയാക്ഷന് മൂലമാണ്, അതിനുണ്ടാവുന്ന ആ കെമിക്കൽ റിയാക്ഷനിൽ തന്നെയാണ്. അതുപോലെ പവർ സപ്ലൈക്ക് വേണ്ടുന്ന കോസ്റ്റ്ലി ആയിട്ടുള്ള അതൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്തൊരു പോയിന്റ് നോക്കൂ, ദ പ്രോസസ് ഈസ് ബെസ്റ്റ് സ്യൂട്ടബിൾ പർട്ടിക്കുലർലി ഇൻ റിമോട്ട് ലൊക്കേഷൻസ് വെർ സൊഫിസ്റ്റിക്കേറ്റഡ് വെൽഡിങ് എക്യുപ്മെന്റ്സ് ആൻഡ് പവർ സപ്ലൈ കനോട്ട് ബി അറേഞ്ച്ഡ്. അത് ചില ലൊക്കേഷൻസ്, ഇപ്പോൾ റിമോട്ട് ലൊക്കേഷനൊക്കെ ആണെങ്കിൽ, വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ പവർ സപ്ലൈ ഒന്നും അവൈലബിൾ അല്ലാന്ന് വിചാരിക്കൂ. അപ്പോൾ അവിടത്തേക്ക് എന്താണ്, സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വെൽഡിങ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് വെച്ചിട്ട് എന്താണ്, അതൊരു ബെസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ട് എന്താണ് നമുക്ക് ആ ലൊക്കേഷനിലൊക്കെ അപ്ലൈ ചെയ്യാൻ ഇംപ്ലിമെന്റ് ചെയ്യാം. ഇപ്പോൾ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ പ്രോസസ് ഈസ് ആപ്ലിക്കബിൾ ഓൺലി ടു ഫെറസ് മെറ്റൽ പാർട്ട്. ഫെറസ് മെറ്റൽ പാർട്ടിനാണ് ഏകദേശം ഈ സംഭവം ഉപയോഗിക്കാം തെർമിറ്റ് വെൽഡിങ്. നമ്മൾ പറഞ്ഞു റെയിൽവേ ട്രാക്കിൻ്റെ ആ ഒരു ക്രാക്ക് ജോയിൻ ചെയ്യിപ്പിക്കാനും, അതുപോലെ എന്താണ് ഫില്ലർ മെറ്റീരിയൽ ഉപയോഗിച്ച് ജോയിൻ ചെയ്യിപ്പിക്കും വെൽഡ് ചെയ്തിട്ട്. പ്രോസസ് കൺസ്യൂംസ് മോർ ടൈം. അത് സോൾഡിഫൈ ആയി കഴിഞ്ഞ ശേഷം എന്താണ് ടെമ്പറേച്ചറൊക്കെ എത്രയും ഹൈ ആയിട്ട് നിൽക്കുന്ന ടെമ്പറേച്ചർ ഒന്ന് കൂളായിട്ടൊക്കെ സോൾഡിഫൈ ആയതിനു ശേഷമാണ് നമുക്ക് പുറത്തേക്ക് മോൾഡ് ബ്രേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ. അതുപോലെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഗ്രൈൻഡ് ചെയ്തും കൊടുത്താലേ ഫിനിഷിങ് വരുന്നുള്ളൂ.
ഇനി applications എന്ന് പറഞ്ഞാൽ it is used in repair and welding of large forgings and castings, pipes, mill housings and heavy rail sections. ഇനി അടുത്തൊരു വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഫ്രിക്ഷൻ വെൽഡിംഗ്. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ പറയാം. ഫ്രിക്ഷൻ വെൽഡിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, രണ്ട് മെറ്റൽ പീസസ്. ഇപ്പോൾ രണ്ട് മെറ്റൽ പീസസ് ഒരെണ്ണം ഫിക്സഡ് ആയിട്ടും ഒരെണ്ണം എന്താണ് റൊട്ടേറ്റ് ചെയ്യാന്ന് വിചാരിക്കുക. അപ്പോൾ അതിലൊരു ആക്സിയൽ ഫോഴ്സും കൊടുക്കുന്നുണ്ട്, റൊട്ടേഷനും കൊടുക്കുന്നുണ്ട് ആ ഒരു എന്താണ് ഒരു പാർട്ടിലേക്ക്. അപ്പോൾ ആ പാർട്ട് എന്ത് ചെയ്യുന്നു, ഇത് ഈ ഒരു സെക്കൻഡ് പാർട്ടിലേക്ക്, ഫിക്സഡ് ആയിട്ടുള്ള പാർട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് അടുപ്പിച്ച് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഫോഴ്സ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ചക്കിൽ എന്ത് ചെയ്യുന്നു, നമ്മളൊരു പാർട്ട്, ഇതിലൊരു പാർട്ട്, ഈ ഒരു ഷാഫ്റ്റിലൊരു പാർട്ട് ഒരു ചക്കിലും വയ്ക്കുക, മറ്റത് മൂവിങ് ആണെന്ന് വിചാരിക്കൂ. അപ്പോൾ ഒരു ആക്സിയൽ ഫോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ എന്താണ് റൊട്ടേഷനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആക്സിയൽ ഫോഴ്സ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, ഇത് കോണ്ടാക്റ്റിൽ ഇരിക്കുകയാണ്, ഫ്രിക്ഷൻ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ, ഒരു പോർഷൻ ഞാൻ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ചക്കിലുള്ള ഒരു പോർഷൻ തിരിഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കും. തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആക്സിയൽ ഫോഴ്സുള്ള ഒരു ഫിക്സഡ് ആയിട്ടുള്ള അടുത്തൊരു ഷാഫ്റ്റ് കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക് ഇവിടെ ഹൈ ടെമ്പറേച്ചർ പ്രൊഡ്യൂസ് ആവും ഈ കോണ്ടാക്ട് ഏരിയയിൽ. ഈ ഹൈ ടെമ്പറേച്ചർ വരുമ്പോൾ എന്താവുന്നു, ഈ എഡ്ജസിലുള്ള മെറ്റലൊക്കെ പുറത്തേക്ക് പോയി ഹീറ്റായിട്ട് മെൽറ്റായിട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ അത് ഫ്ലാഷ് പോലെ ഇങ്ങനെ ചെറിയ പാർട്ട് ഇങ്ങനെ പൊട്രൂഡ് ചെയ്ത് പുറത്തേക്ക്. അപ്പോൾ എന്താണ് അത് ജോയിൻ ആവുക. അപ്പോൾ ആ ടെമ്പറേച്ചർ അത്രയും മെൽറ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല, ആ ഫ്രിക്ഷൻ, ആ ഒരു ഫ്രിക്ഷൻ്റെ ആ ഒരു അപ്ലിക്കേഷൻ കാരണം കൊണ്ട് എന്താണ് ഇത്രയും ടെമ്പറേച്ചർ പ്രൊഡ്യൂസ് ആവുന്നത്. ഇത് ടോർക്കും ആക്സിയൽ ഫോഴ്സൊക്കെ ഒരുമിച്ച് അപ്ലൈ ചെയ്യുമ്പോൾ ആ കോണ്ടാക്ട് ഏരിയ എന്താവുന്നു, വെൽഡ് ആവാണ്. അപ്പോൾ ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. ഇനി ഫ്രിക്ഷൻ വെൽഡിങ്, the heat required for welding is generated through friction at the interface of two components being joined. അപ്പോൾ ഇന്റർഫേസിൽ എന്താണ് ആ ഫ്രിക്ഷൻ, ആ ജനറേറ്റ് ചെയ്യുന്ന ഫ്രിക്ഷൻ കൊണ്ടാണ് എന്ത് നമുക്ക് ആ രണ്ട് കോമ്പോണന്റ് മെറ്റൽ പാർട്സ് എന്ത് ചെയ്യുന്നത്, ജോയിൻ ചെയ്യുന്നത്. ഇൻ ഫ്രിക്ഷൻ വെൽഡിംഗ് വൺ ഓഫ് ദ വർക്ക് പീസ് കോമ്പോണൻസ് റിമെയിൻസ് സ്റ്റേഷനറി വൈൽ അതർ ഈസ് പ്ലേസ്ഡ് അറ്റ് ചക്ക്. കണ്ടോ, ചക്കിലൊരു എന്താണ് വർക്ക് പീസ് വയ്ക്കുമ്പോൾ വൺ ഓഫ് ദ വർക്ക് പീസ് കോമ്പോണന്റ് റിമെയിൻസ് സ്റ്റേഷനറി വൈൽ അതർ പ്ലേസ്ഡ് ഇൻ ചക്ക്. ഇപ്പോൾ ഒരെണ്ണം ഇതിലിരിക്കുന്ന ഒരു കോമ്പോണന്റ് സ്റ്റേഷനറി ആയിട്ട് വയ്ക്കുന്നു, അടുത്തത് ചക്കിൽ വയ്ക്കുന്നു. അപ്പോൾ എന്താണ്, ചക്കിൽ വയ്ക്കുമ്പോൾ നമുക്ക് റൊട്ടേറ്റ് ചെയ്യിക്കാം. നിങ്ങൾ റൊട്ടേഷൻ കണ്ടിട്ടുണ്ടാവും, ചക്കിൽ വെച്ചിട്ട് ടൂള് വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. ഒരു കോൺസ്റ്റന്റ് സ്പീഡിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നു. അതുപോലെ ടു മെമ്പേഴ്സ് ടു ബി ജോയിൻറ്റ് then brought in contact under an axial force. ഒരു ആക്സിയൽ ഫോഴ്സ് അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ആ രണ്ട് കോമ്പണന്റുകളും ഒരുമിച്ച് കൊണ്ടുവരുന്നു. അതുപോലെ ആഫ്റ്റർ സഫിഷ്യന്റ് കോണ്ടാക്ട് ഈസ് എസ്റ്റാബ്ലിഷ്ഡ് ദ റൊട്ടേറ്റിംഗ് മെമ്പർ ഈസ് ബ്രോട്ട് ടു എ ക്വിക്ക് സ്റ്റോപ്പ് വൈൽ ആക്സിയൽ ഫോഴ്സ് ഈസ് ഇൻക്രീസ്ഡ്. അതായത് സഫിഷ്യൻ്റ് ആയിട്ടുള്ള കോണ്ടാക്ട് എസ്റ്റാബ്ലിഷ് ആയി, അതുപോലെ നമുക്കിപ്പോൾ കോണ്ടാക്ട് കറക്റ്റ് ആയിട്ടുണ്ട്, അതായത് ടെമ്പറേച്ചറൊക്കെ ഹൈ ആയി, ഫ്രിക്ഷൻ കൊണ്ട് എന്താണ് എഡ്ജസിലുള്ള ആ മെറ്റൽ പാർട്ടൊക്കെ ജോയിൻ ആയി കഴിഞ്ഞതിന് ശേഷം എന്താണ് നമുക്ക് പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്യാം. അതായത് ആക്സിയൽ ഫോഴ്സ് കൊടുക്കുന്നത് ഇൻക്രിമെൻ്റലായിട്ടുള്ള ആക്സിയൽ ഫോഴ്സ് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ആ പ്രോസസ്സ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി പ്രൊട്രൂഡായിട്ടുള്ള എഡ്ജസ് കാര്യങ്ങളൊക്കെ വരുന്നു പറഞ്ഞു, അപ്പോഴത്തേക്ക് അത് ജോയിൻ ആയിട്ടുണ്ടാവും. ആൻഡ് ഓക്സൈഡ്സ് ആൻഡ് അതർ കണ്ടാമിനൻസ് അറ്റ് ദ ഇന്റർഫേസ് റിമൂവ്ഡ് ബൈ radially outward movement of the hot metal at the interface. അപ്പോൾ ഇതിലുണ്ടാവുന്ന ഓക്സൈഡും കണ്ടാമിനൻ്റ് ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് നമ്മുടെ എഡ്ജസ്, ഈ ഒരു എഡ്ജിൽ എന്താണ് പൊട്രൂഡായിട്ട് വരുന്നുണ്ട് അല്ലേ, രണ്ട് മെറ്റൽ പാർട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. ആ എഡ്ജസിലുള്ള എല്ലാ ഓക്സൈഡും കണ്ടന്റുകളും അങ്ങനെ പുറത്തേക്ക് റിമൂവ് ആയിട്ട് വരും. ദെൻ ദ റൊട്ടേറ്റിംഗ് മെമ്പർ മസ്റ്റ് ബി ക്ലാംപ്ഡ് സെക്യൂർലി ടു ചക്ക് to resist both torque and axial force without slipping. സ്ലിപ്പ് ചെയ്ത് പോകാൻ പാടില്ല, കാരണം അത്രയും ടോർക്കും ആക്സിയൽ ഫോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത്ര റൊട്ടേറ്റിംഗ് ഫോഴ്സും കൊടുക്കുന്നുണ്ട്. ആക്സിയൽ ഫോഴ്സും കൊടുക്കുമ്പോൾ എന്താണ് നമുക്കത് ചക്കിൽ കറക്റ്റായിട്ട് ഫിക്സ് ആയിരിക്കണം, അല്ലെങ്കിൽ വളരെ അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ദ പ്രഷർ അറ്റ് ദ ഇന്റർഫേസ് ആൻഡ് ദ റിസൾട്ടിംഗ് ഫ്രിക്ഷൻ പ്രൊഡ്യൂസ് സഫിഷ്യൻറ്റ് ഹീറ്റ് ഫോർ സ്ട്രോങ് ജോയിന്റ് ടു ഫോം. ഇന്റർഫേസിൽ ആ ഒരു പ്രഷറും ആ ഒരു റിസൾട്ടിങ് ആയിട്ടുള്ള ഫ്രിക്ഷനൊക്കെ പ്രൊഡ്യൂസ് ആകുമ്പോഴാണ് എന്ത് ജോയിന്റ് കറക്റ്റ് ആയിട്ടുള്ള സ്ട്രോങ് ജോയിന്റ് നമുക്ക് കിട്ടുന്നത്.
ഇനി അടുത്തൊരു വെൽഡിംഗ് ആണ് ഓക്സി ഫ്യൂവൽ വെൽഡിംഗ്. എന്താണ് ഓക്സി ഫ്യൂവൽ വെൽഡിംഗ്? സാധാരണയായിട്ട് നമുക്കിപ്പോൾ പേര് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഓക്സി ഫ്യൂവൽ, ഓക്സിജൻ ഉണ്ടാവും, ഫ്യൂവലും ഉണ്ടാവും. അപ്പോൾ സാധാരണയായിട്ടൊരു ഫ്യൂവൽ ഗ്യാസ് യൂസ് ചെയ്യും കമ്പൈൻഡ് വിത്ത് ഓക്സിജൻ. അതാണ് നമുക്ക് എന്താണ് ഫ്യൂവൽ ഗ്യാസ് പ്ലസ് ഓക്സിജൻ നമുക്കൊരു ഫ്ലെയിം പ്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ അതാണ് വെൽഡ് ചെയ്യുന്ന സോഴ്സ് ഓഫ് ഹീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു, മെറ്റല് ജോയിനിൽ മെൽറ്റ് ചെയ്യിപ്പിക്കുന്നു. സാധാരണയായിട്ട് നമ്മളിപ്പോൾ ഗ്യാസ് വെൽഡിങ്ങിലൊക്കെ സാധാരണ അസറ്റിലിനാണ് ഉപയോഗിക്കുന്നത് ഫ്യൂവലായിട്ട്. അപ്പോൾ നമ്മുടെ ഓക്സി അസറ്റിലിൻ ഗ്യാസ് വെൽഡിംഗ് എന്ന് പറയും, AW എന്ന് പറയും. കാരണം ഇപ്പോൾ നമുക്ക് പ്രിപ്പയർ വർക്ക് വരികയാണെങ്കിലും മെറ്റൽ ഫാബ്രിക്കേഷനൊക്കെ വരികയാണെങ്കിൽ സ്ട്രക്ചറലായിട്ടുള്ള വെൽഡിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഓക്സി അസറ്റിലിൻ ഗ്യാസ് വെൽഡിങ് തന്നെയാണ്. സാധാരണ ഇപ്പോൾ ഓക്സി അസറ്റിലിൻ ഗ്യാസ് വെൽഡിങ്, ഇപ്പോൾ അസറ്റിലിൻ CH2H2 അതിൻ്റെ കൂടെ ഓക്സിജൻ O2, ആ ഒരു പ്രോസസ്സ് നിങ്ങൾ നോക്കൂ. ഒരു കമ്പഷൻ പ്രോസസ്സ്, പ്രൈമറി കമ്പഷൻ പ്രോസസ്സ് നോക്കുമ്പോൾ മനസ്സിലാവും. കാർബൺ മോണോക്സൈഡ് ആണ് പ്രൊഡ്യൂസ് ആവുന്നത്, 2CO പ്രൊഡ്യൂസ് ആവും. അതുപോലെ ഹീറ്റ് ഉണ്ടാവും, ഹൈഡ്രജനും ഉണ്ടാവും. ഇനി ഒരു സെക്കൻഡറി കമ്പഷൻ പ്രോസസ്സിൽ ഉണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ആണ്, വാട്ടർ ഉണ്ടാവും, ഹീറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഫോം ആവുന്ന എന്താ, നമ്മൾ പ്രൈമറി കമ്പഷൻ പ്രോസസ്സിലുണ്ടായ കാർബൺ മോണോക്സൈഡും ഹൈഡ്രജനും അതുപോലെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഓക്സിജനും ഒരു എമൗണ്ട് ആണ്. അപ്പോൾ അതൊന്ന് വായിച്ചു നോക്കൂ. ദ പ്രൈമറി റിയാക്ഷൻ ഡിസോസിയേറ്റ് ദ അസറ്റിലിൻ ഇൻടു കാർബൺ മോണോക്സൈഡ് ആൻഡ് ഹൈഡ്രജൻ, അത് നമ്മൾ പറഞ്ഞു. ആൻഡ് പ്രൊഡ്യൂസസ് 1/3 ഓഫ് ടോട്ടൽ ഹീറ്റ് ജനറേറ്റഡ് ഇൻ ദ ഫ്ലെയിം. അപ്പോൾ 1/3 ഹീറ്റ് പ്രൊഡ്യൂസ് ആവുന്ന അപ്പോഴാണ്. ദെൻ അടുത്തൊരു സെക്കൻഡറി കമ്പഷൻ റിയാക്ഷൻ കഴിയുമ്പോൾ എന്താ, ദിസ് റിയാക്ഷൻ കൺസിസ്റ്റ് ഓഫ് ഫർദർ ബേണിംഗ് ഓഫ് ബോത്ത് ദ ഹൈഡ്രജൻ ആൻഡ് കാർബൺ മോണോക്സൈഡ്. അതായത് ഇപ്പം ഉണ്ടായിട്ടുള്ള കാർബൺ മോണോക്സൈഡ് ഹൈഡ്രജൻ എന്താണ് ഫർദറായിട്ട് ബേൺ ചെയ്തിട്ട് നമുക്ക് അടുത്തൊരു 2/3 ആയിട്ടുള്ള ആ ടോട്ടൽ ഹീറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ടെമ്പറേച്ചർ ഏകദേശം നമുക്കിപ്പോൾ ഫ്ലെയിമിൽ കാണുന്നത് 3300 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇപ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം പറഞ്ഞു നമ്മൾ. ഇപ്പോൾ ഫ്ലെയിമിനെ കുറിച്ചൊന്നും അറിയണം. സാധാരണയായിട്ട് കാണുന്ന ഫ്ലെയിം എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ഫ്ലെയിം ഉണ്ട്, ഓക്സിഡൈസിങ് ഫ്ലെയിം ഉണ്ട്, കാർബറൈസിങ് ഫ്ലെയിം ഉണ്ട്, അല്ലെങ്കിൽ റെഡ്യൂസിങ് ഫ്ലെയിം എന്ന് പറയും. ഒരു 3 ഫ്ലെയിം ഉണ്ട്. ഇപ്പോൾ ന്യൂട്രൽ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇന്നർ കോൺ ഉണ്ട്, പിന്നെ എന്താണ് ഒരു ഔട്ടർ എൻവലപ്പ് ഉണ്ട്. ഇതിലും ഇന്നർ കോൺ ഉണ്ട്. ഓക്സിഡൈസിങ് ഫ്ലെയിമിൽ ഇന്നർ കോൺ ഉണ്ട്, ഔട്ടർ എൻവലപ്പ് ഉണ്ട്. അതുപോലെ കാർബറൈസിങ് അല്ലെങ്കിൽ റെഡ്യൂസിങ് ഫ്ലെയിമിൽ എന്താണ് 3 പാർട്ട് നമുക്ക് കാണാം, 3 റീജിയൻ ഉണ്ട്. ഒന്ന് ഇന്നർ കോൺ വരുന്നുണ്ട്, അതുപോലെ അസറ്റിലിൻ ഫെദർ വരുന്നുണ്ട്, ഒരു ബ്ലൂ എൻവലപ്പ് അവിടെ കാണാൻ പറ്റും. അപ്പം ന്യൂട്രൽ ഫ്ലെയിമിനെ കുറിച്ചൊന്നും നമുക്ക് നോക്കാം. എന്താ ന്യൂട്രൽ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പോൾ ഫ്യൂവൽ, ഓക്സി ഫ്യൂവൽ അല്ലെങ്കിൽ ഓക്സി അസറ്റിലിൻ അല്ലെ, ഓക്സിജൻ അസറ്റിലിൻ കൊടുക്കുമ്പോൾ നമ്മൾ 1:1 റേഷ്യോയിൽ കൊടുക്കുകയാണെങ്കിൽ, അതായത് ഈക്വൽ വോളിയം ഓഫ് ഓക്സിജൻ ആൻഡ് അസറ്റിലിൻ കൊടുക്കാമെന്ന് വിചാരിക്കും. അപ്പം എന്താണ് നമുക്ക് കിട്ടുന്ന ഒരു ഫ്ലെയിമാണ് ന്യൂട്രൽ ഫ്ലെയിം. ഇപ്പോൾ നമുക്ക് ഇന്നർ കോണിൽ 3300 ഡിഗ്രി സെൽഷ്യസോളം ടെമ്പറേച്ചർ ഉണ്ടാവാം. അതുപോലെ ഔട്ടർ കോണിൽ എത്രയാണ്, ഔട്ടർ എൻവലപ്പിൽ 1260 ഡിഗ്രി 1260 ഡിഗ്രി സെൽഷ്യസ് ഉണ്ടാവാം. അപ്പോൾ ഇത് എന്താണ്, നമ്മളിപ്പോൾ കറക്റ്റായിട്ടുള്ള ഓക്സിജനും അസറ്റിൽ എന്ന് പറഞ്ഞ ഫ്യൂവലും ഒരുമിച്ച് റേഷ്യോയിൽ എന്ത് ചെയ്യുന്നു, വെൽഡിംഗ് ടോർച്ചിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ കെമിക്കൽ ചേഞ്ച് ഒന്നും ഉണ്ടാവുന്നില്ല. അതായത് മോൾട്ടൺ മെറ്റലിലുള്ള കെമിക്കൽ ചേഞ്ച് കാര്യങ്ങളൊന്നും എഫക്റ്റ് ആവുന്നില്ല. അതുപോലെ നമുക്കിപ്പോൾ ഓക്സിഡൈസേഷനും വരുന്നില്ല, കാർബറൈസിങ് ഫ്ലെയിം ഉണ്ടാവുന്നില്ല, അല്ല കാർബറൈസ് ചെയ്യുന്നില്ല, മെറ്റലിനെ ഓക്സിഡൈസ് ചെയ്യുന്നില്ല, കാർബറൈസ് ചെയ്യുന്നില്ല, ന്യൂട്രലാണ്. അടുത്തൊന്ന് കാര്യം ഓക്സിഡൈസിങ് ഫ്ലെയിം. എന്താ ഓക്സിഡൈസിങ് ഫ്ലെയിം എന്ന് പറയുമ്പോൾ, ഓക്സിഡൈസിങ് ഫ്ലെയിം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓക്സിജനും അസറ്റിലിനും. ഇപ്പോൾ നമുക്ക് ഓക്സിജൻ അസറ്റിലെ ഒന്ന് എഴുതുകയാണെങ്കിൽ ഓക്സിജനും പിന്നെന്താണ് അസറ്റിലിനുമാണ്, അതായത് O2 C2H2 അല്ലേ. ഇതിൻ്റെ ഒരു റേഷ്യോ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇതിൽ ഓക്സിഡൈസിങ് ഫ്ലെയിം എന്ന് പറയുമ്പോൾ നമുക്ക് പേരിൽ തന്നെ കാണുന്നുണ്ട് ഓക്സിഡൈസിങ്, അതായത് ഓക്സിജൻ എന്ന് പറയുന്നത് ഫ്യൂവലിനേക്കാളും ആ ഫ്യൂവൽ ഗ്യാസിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൽ ആ റേഷ്യോ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
1.5:1 ആണ്. അതായത് ഓക്സിജൻ എമൗണ്ട് കൂടുതലാണ്. ഇപ്പോൾ ന്യൂട്രൽ ഫ്ലെയിമിൽ ഞാൻ എന്ത് ചെയ്യാണ്, കുറച്ച് ഓക്സിജൻ്റെ ഇപ്പോൾ ന്യൂട്രൽ ഫ്ലെയിം എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ടൈമിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഓക്സിജൻ്റെ സപ്ലൈ ഒന്ന് കൂട്ടാണ്. അപ്പോൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓക്സിഡൈസിങ് ഫ്ലെയിമാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഓക്സിഡൈസിങ് ഫ്ലെയിം ഇപ്പോൾ ഓക്സിജൻ സപ്ലൈ കൂട്ടി കഴിഞ്ഞാൽ എന്തുണ്ടാവാം, ഇത് വളരെ ഹോട്ടറായിരിക്കും. അപ്പോൾ ഹോട്ടായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ എക്സസ് ഓക്സിജൻ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്കിപ്പോൾ പല മെറ്റലായിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഫോം ചെയ്യുന്ന മെറ്റൽ ഓക്സൈഡും കാര്യങ്ങളൊക്കെ വരുന്നത് ഹാർഡ് ബ്രിട്ടിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ലോ സ്ട്രെങ്ത് ഓക്സൈഡ് കാര്യങ്ങളൊക്കെ ഫോം ചെയ്തിട്ടാണ് വരിക. അപ്പോൾ ഇത് നമുക്ക് സാധാരണയായിട്ട് സ്റ്റീലിൻ്റെ വെൽഡിങ്ങിനൊന്നും ഉപയോഗിക്കാൻ സാധ്യമല്ല. അങ്ങനത്തെ അപ്ലിക്കേഷൻസ് ഒക്കെ സാധാരണ ഉപയോഗിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ നമ്മുടെ ന്യൂട്രൽ ഫ്ലെയിം ഒക്കെ ആണെങ്കിലോ മൈൽഡ് സ്റ്റീല് അല്ലെങ്കിൽ കാസ്റ്റ് അയൺ, കോപ്പർ, അലുമിനിയം അതിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വെൽഡിൽ ന്യൂട്രൽ ഫ്ലെയിം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കാർബറൈസിങ് അല്ലെങ്കിൽ റെഡ്യൂസിങ് ഫ്ലെയിം എന്ന് പറയുന്നത്, ഇപ്പോൾ കാർബറൈസിങ് ഫ്ലെയിം ഏകദേശം ഫ്ലെയിം വരുന്നത് 3000°C ആ ഒരു റേഞ്ച് ടെമ്പറേച്ചറിലാണ്. അപ്പോൾ വോളിയം ഓഫ് ഓക്സിജൻ സപ്ലൈഡ് എന്തായിരിക്കണം, അത് റെഡ്യൂസ്ഡ് ആണ് അസറ്റിലിനേക്കാളും. അപ്പോൾ റിച്ച് ഇൻ അസറ്റിലിൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ. ഇതിലിപ്പോൾ ഔട്ടർ എൻവലപ്പ് കാണുന്നുണ്ടാവും, അത് നമ്മുടെ ന്യൂട്രൽ ഫ്ലെയിമിനേക്കാൾ എന്താണ് ലോങ്ങർ ആയിട്ടുള്ള ഒരു ബ്ലൂ എൻവലപ്പ് കിട്ടും. അപ്പോൾ ഇതിലുള്ള കാർബൈഡ് ഫോർമേഷൻ എന്ന് പറയുമ്പോൾ അത്ര ഈ മെറ്റൽ ഉണ്ടല്ലോ, മെറ്റൽ ഇപ്പോൾ വെൽഡ് ചെയ്യുന്നതിൽ ചില ആപ്ലിക്കേഷൻസിൽ അൺഫിറ്റ് ആയിരിക്കും, കാരണം കാർബൈഡ് അത്ര നല്ലതല്ല. അതുപോലെ ഇപ്പോൾ ഒന്ന് നമുക്ക് എഴുതിയിട്ടുള്ള ഒന്ന് വായിക്കാം. അതായത് പ്രൊപ്പോർഷൻ ഓഫ് അസറ്റിലിൻ ആൻഡ് ഓക്സിജൻ ഇൻ ദ ഗ്യാസ് മിക്സർ ഈസ് എൻ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ഇൻ ഓക്സിഫ്യൂൽ ഗ്യാസ് വെൽഡിങ്. അപ്പോൾ ആ പ്രൊപ്പോർഷൻ തന്നെയാണ് നമ്മളിപ്പോൾ ഡീൽ ചെയ്ത് പറഞ്ഞിരുന്നത്. ആസ് എ റേഷ്യോ ഓഫ് 1:1, ദറ്റ് ഈസ് when there is no excess oxygen the flame is considered to be neutral. അതായത് ഓക്സിജനും ഫ്യൂവലും സെയിം ആയിരിക്കുന്ന ടൈമിൽ എന്താണ്, ന്യൂട്രലാണ്. With a greater oxygen supply, flame can be harmful, especially for steels, because it oxidizes the metal. For this reason, a flame with excess oxygen is known as oxidizing flame. Only in the welding of copper and copper-based alloys is an oxidizing flame desirable. കണ്ടോ, ഈ ഓക്സിഡൈസിങ് ഫ്ലെയിം ഉപയോഗിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കോപ്പർ ബേസ്ഡ് അലോയ്സിലും അങ്ങനത്തെ അലോയ് ടൈപ്പ് കാര്യങ്ങളിലൊക്കെയാണ്. ബിക്കോസ് ഇൻ ദോസ് കേസസ് എ തിൻ പ്രൊട്ടക്റ്റീവ് ലെയർ ഓഫ് സ്ലാഗ് കോമ്പൗണ്ട്സ് ഓഫ് ഓക്സൈഡ്സ് ഫോംസ് അവർ ദ മോൾട്ടൺ മെറ്റൽ. അതായത് സ്ലാഗ് പ്രൊഡ്യൂസ് ആയി വരുന്നുണ്ട്, ഓക്സൈഡുകൾ കാര്യങ്ങൾ കോമ്പൗണ്ടൊക്കെ എന്താണ് മോൾട്ടൺ മെറ്റലിൻ്റെ പുറത്ത് വരുന്നുണ്ട്. അതുപോലെ ഇഫ് ദ ഓക്സിജൻ ഇസ് ഇൻസഫിഷ്യൻറ്റ് ഫോർ ഫുൾ കമ്പസ്റ്റൻ, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് എന്ത് റെഡ്യൂസിങ് ഫ്ലെയിം അല്ലെങ്കിൽ കാർബറൈസിങ് ഫ്ലെയിം എന്ന് പറയാം. The temperature of reducing flame is lower, hence such a flame is suitable for applications requiring low heat such as bracing, soldering, flame hardening operations. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ബ്രേസിങ്, സോൾഡറിങ് ഒക്കെ. അപ്പോൾ അത് ലോ ഹീറ്റ് അപ്ലിക്കേഷൻസിലൊക്കെ എന്താണ് നമ്മൾ ഈ റെഡ്യൂസിങ് ഫ്ലെയിം ഉപയോഗിക്കലുണ്ട്. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഓക്സി ഫ്യൂവൽ വെൽഡിങ്ങിൻ്റെ ഒരു പ്രിൻസിപ്പിൾ പറയുകയാണെങ്കിൽ, പ്രിൻസിപ്പിൾ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ വെൽഡിങ് ടോർച്ചും കൂടെ ആ ഒരു ഗ്യാസ് മിക്സ്ചർ, ഓക്സിജൻ ഫ്യൂവൽ മിക്സ്ചർ, അസറ്റിലിൻ അല്ലെങ്കിൽ ഓക്സിജൻ ഫ്യൂവൽ മിക്സ്ചർ കറക്റ്റ് പ്രപ്പോർഷനിൽ കൊടുക്കുകയാണ്. ഒരു ഫില്ലർ റോഡ് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ എന്താണ്, നമുക്ക് മെറ്റീരിയൽ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ട് ആ ജോയിൻറ്റ് ഫില്ല് ഉപയോഗിക്കാം. അതുപോലെ ഇവിടുത്തെ ബേസ് മെറ്റൽ എന്ത് ചെയ്യുന്നു, മെൽറ്റായിട്ട് മോൾട്ടൺ വെൽഡ് മെറ്റൽ ഇവിടെ ഫോം ആവും ഈ ഒരു പോർഷനിൽ. ഇപ്പോൾ വെൽഡ് പാസ് നടക്കുന്ന ഈ ഒരു റൈറ്റ് ഡയറക്ഷനിലാണെങ്കിൽ എന്താ നമ്മുടെ, അല്ലെങ്കിൽ ഇപ്പോൾ വെൽഡ് പാസ് ഈ ഒരു ഡയറക്ഷനിൽ നടക്കുകയാണെങ്കിൽ ഇവിടെ വെൽഡ് മെറ്റൽ സോൾഡിഫൈ ആയിട്ട് വരും. അപ്പോൾ അത്രത്തോളമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം ഫോം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് വായിച്ചു നോക്കാം. ഓക്സിഫ്യൂവൽ ഗ്യാസ് വെൽഡിങ് ക്യാൻ ബി യൂസ്ഡ് വിത്ത് ദ മോസ്റ്റ് ഫെറസ് നോൺ ഫെറസ് മെറ്റൽസ് ഫോർ ഓൾമോസ്റ്റ് എനി വർക്ക് പീസ് തിക്നെസ്. ഏകദേശം എത്ര വർക്ക് പീസ് തിക്നെസ് എന്ന് പറഞ്ഞാലും 6 mm തന്നെയാണ്, ലെസ് ദാൻ 6 mm തന്നെയാണ് എന്ത് നമ്മൾ സാധാരണയായിട്ട് വെൽഡിങ്ങിന് ഓക്സിഫ്യൂവൽ ഗ്യാസ് വെൽഡിങ് ഉപയോഗിക്കുന്നത്. സ്മോൾ ജോയിൻറ്റ്സ് മെയ്ഡ് ബൈ ദിസ് പ്രോസസ് മേ കൺസിസ്റ്റ് ഓഫ് സിംഗിൾ വെൽഡ് ബീഡ്. ഡീപ് വി ഗ്രൂവ് ജോയിൻറ്റ്സ് ആർ മെയ്ഡ് ബൈ മൾട്ടിപ്പിൾ പാസസ്. ഇപ്പോൾ വെൽഡിങ് ഗൺ അല്ലെങ്കിൽ ടോർച്ചിൽ ഒറ്റ ഒരു പാസ് നടത്തുകയാണെങ്കിൽ സിംഗിൾ ആയിട്ടുള്ള പാസ്സാണെന്ന് പറയാം. അപ്പോൾ അത്
ചെറിയ ജോയിന്റ്സ് ഒക്കെ ആണെങ്കിൽ സിംഗിൾ പാസിൽ കഴിയും. പക്ഷെ മൾട്ടിപ്പിൾ പാസസ് എന്താണ്, നമ്മളിപ്പോൾ ഡീപ്പായിട്ടുള്ള ഒരു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ ഗ്രൂവ്, ഭയങ്കര വലിയൊരു വി ഗ്രൂവ് തന്നിട്ടുണ്ടെന്നായിരിക്കുക, 2 മെറ്റൽ പീസ് ഇപ്പോൾ ജോയിൻ ചെയ്യിക്കണം. അപ്പോൾ അത് വി ഗ്രൂവ് വലുതായിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ഈ ഗ്രൂവ് വെൽഡ് ചെയ്യണമെങ്കിൽ കുറെ മൾട്ടിപ്പിൾ പാസസ് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അത് ക്ലീൻ ചെയ്യണം. അതിനുശേഷം സ്ലാഗ് ഒക്കെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ലാഗ് ക്ലീൻ ചെയ്യണം. അതിനുശേഷം എന്താണ്, സ്ലാഗ് ക്ലീൻ ചെയ്യാനൊക്കെ നമുക്കിപ്പോൾ വയർ ബ്രഷ് എന്ന് പറഞ്ഞിട്ടൊരു സെറ്റപ്പ് ഉപയോഗിക്കാം. അപ്പം അത് ഉപയോഗിച്ചിട്ട് എന്താ, സ്ലാഗ് ക്ലീൻ ചെയ്യാം. അതുപോലെ അടുത്തൊരു പാസ് നടത്തുക. മൾട്ടിപ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ടോർച്ച് ഉപയോഗിച്ച് പാസ് ചെയ്യേണ്ടി വരും. അതായത് മൾട്ടിപ്പിൾ പാസസ് വെച്ചിട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരാം. അതിനുശേഷമാണ് എന്ത്, നമുക്ക് ഇങ്ങനത്തെ ഡീപ്പ് ബി ഗ്രൂവ് ജോയിൻസ്, അങ്ങനെ മൾട്ടിപ്പിൾ പാസസും സ്മോൾ ജോയിൻസ് എന്താണ് സിംഗിൾ വെൽഡ് വീഡിയോ ആണ് ഫോം ചെയ്യുന്നത് മനസ്സിലാക്കാം. ഇതിൽ നിങ്ങൾക്ക് തെർമിറ്റ് വെൽഡിങ്ങിന്റെ ഒരു ചെറിയൊരു പോർഷൻ കാണാം. കണ്ടോ, അപ്പോൾ റെയിൽവേ ട്രാക്കിൽ എന്ത് ചെയ്യുന്നു, ആ ഒരു മോൾഡ് സെറ്റ് ചെയ്യാണ്. അപ്പോൾ അത് ക്ലാമ്പ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, ആ ഒരു ബോറിംഗ് ബേസിങ് ഘടിപ്പിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, മോൾട്ടൺ മെറ്റൽ ഒഴിക്കുകയാണ്. അപ്പോൾ ഹൈ ടെമ്പറേച്ചർ, അതായത് ഹൈ ടെമ്പറേച്ചർ പ്രൊഡ്യൂസ് ആയി കഴിഞ്ഞതിന് ശേഷം, ഇതാണ് ഈ തെർമിറ്റ് എന്ന് പറഞ്ഞാൽ 37% അലുമിനിയം, 13% സ്റ്റീൽ, അയൺ ഓക്സൈഡ് കണ്ടോ 37%. അലോയിങ് കുറച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത്രത്തോളാണ് എന്ത്, നമ്മൾ ആ ഒരു ഇഗ്നീഷൻ ഉപയോഗിക്കുന്നത്. തെർമിറ്റ് കണ്ടോ. ഇപ്പം എന്ത് ചെയ്യുന്നു, ഇതിലേക്ക് നമ്മൾ ഇഗ്നീഷൻ സംഭവിക്കുകയാണ്. മോൾട്ടൺ മെറ്റൽ പോർ ചെയ്തു കണ്ടോ, പോർ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഫില്ലാവാണ്. ഒരു മോൾഡ് ക്യാവിറ്റി ഫില്ലാവാണ്. സോൾഡിഫൈ ആയതിനു ശേഷം, കൂൾ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഇത് റിമൂവ് ചെയ്യാം. കണ്ടോ, റിമൂവ് ചെയ്യാണ്. ആ റിമൂവൽ കഴിയുമ്പോൾ നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ആ റെയിൽവേ ട്രാക്കിന്റെ സോൾഡിഫൈ ആയി. അതിനുശേഷം കണ്ടു റേസറൊക്കെ റിമൂവ് ചെയ്തു. ദെൻ എന്താണ്, ഗ്രൈൻഡ് ചെയ്തിട്ട് അത് ഫിനിഷ് ചെയ്യാണ്. ഫിനിഷിങ് ഓപ്പറേഷൻ കൂടി വരുന്നുണ്ട് അതിൽ അല്ലേ. അപ്പോൾ അതൊരു ആഡ് ഓൺ ഓപ്പറേഷൻ നമ്മൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. അത്രത്തോളം ആണെന്ത് നമ്മുടെ തെർമിറ്റ് വെൽഡിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്.